ചർച്ച ബെൽസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രക്ഷുബ്ധമായ ലോകത്ത് മനുഷ്യന്റെയും പ്രകൃതിയുടെയും നിലനിൽപ്പിനും സമഗ്രവും സമൂലവുമായ വളർച്ചയ്ക്കും യേശുവിന്റെ സ്നേഹവചനങ്ങൾ അനിവാര്യമാണെന്ന് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ. ഡിവൈൻ ഗുഡ്നസ് ടിവി കൂട്ടായ്മയുടെ 5ാമത് സംസ്ഥാന ബൈബിൾ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിതാവ്. യേശുക്രിസ്തുവിന്റെ കരുണയും സൗജന്യ രക്ഷയും കൊണ്ട് മനുഷ്യ മനസ്സിനെ നവീകരിക്കാൻ കഴിയും. ഡിവൈൻ ധ്യാന കേന്ദ്രം ഗുഡ്നസ് ടിവിയിലൂടെയും ഡിവൈൻ വിഷൻ ടിവിയിലൂടെയും ഈ ആത്മീയ ദൌത്യം നിർവഹിക്കുന്നത് ശ്ലാഘനീയം തന്നെയെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. ക്രിസ്തുമസ് എന്നുള്ളതിന് ഈ എക്സ്മസ് എന്ന് എഴുതുന്നത് അത് തെറ്റാണ്. എക്സ് എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മുടെ ഭാഷയിലൊക്കെ അത് പേരില്ലാത്തവൻ, നൂരില്ലാത്തവൻ, അറിയപ്പെടാത്തവൻ എന്നൊക്കെയാണ്. അപ്പോൾ ക്രിസ്തുമസ് എന്നുള്ളിടത്ത് എക്സ്മസ് എന്ന് എഴുതിയാൽ നമ്മൾ യേശുവിനെ പേരില്ലാത്തവനും ഊരില്ലാത്തവനുമാക്കി മാറ്റുന്നു. അത് പൈശാചികമായിട്ടുള്ള ഒരു ഇടപെടലാണ്. യേശുവിനെതിരായിട്ട് പ്രവർത്തിക്കാൻ വേണ്ടി ചിലര് ഇറക്കിവിട്ടിരിക്കുന്നതാണ് ഈ എക്സ്മസ് എന്നുള്ളത്. അതുകൊണ്ട് എല്ലാവരും അത് ഉപേക്ഷിക്കണം. എക്സ്മസ് എന്ന് എഴുതിയ കാർഡുകൾ ഉപേക്ഷിക്കണം. എക്സ്മസ് എന്ന് ഏതെങ്കിലും സ്ഥലത്ത് വിഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് നോക്കാനേ പാടില്ല. ഇങ്ങനെയുള്ള ഒരു വാട്സപ്പ് സന്ദേശം എനിക്ക് ലഭിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു ഇവിടെ ഇരിക്കുന്ന കുറെ പേർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടാകും. ഈ ഒരു മെസ്സേജ് വായിക്കുമ്പോൾ ആ വായിച്ചു കേൾക്കുന്ന എല്ലാവർക്കും ഇനി എക്സ്മസ് എന്ന് എഴുതിയിടത്തെല്ലാം വലിയ ആശങ്കകളുണ്ടാക്കും. ഇനി ഈ സന്ദേശം കിട്ടിയവര് ഈ എക്സ്മസിനെ ഇനി പല രീതിയിൽ വ്യാഖ്യാനിക്കാനും ഇത് കുറച്ചുകൂടെ ഒരു പഞ്ചോടുകൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മാധ്യമങ്ങൾ പറയുന്ന വാക്കാണ്, ഒരു പഞ്ചോടുകൂടി കൊടുക്കാൻ വേണ്ടി കുറച്ചുകൂടെ അതിൽ മസാല ചേർക്കുകയും ചെയ്യാനിടയുണ്ട്. എന്നാൽ വാസ്തവത്തില് ശരിക്കും അതിന്റെ പുറകിലെ യാഥാർത്ഥ്യം എന്താണ് എന്ന് ഈ വാട്സപ്പിലൂടെ സന്ദേശങ്ങൾ കിട്ടുകയും അത് കൈമാറുകയും ചെയ്യുന്ന നമ്മൾ പലപ്പോഴും ചിന്തിക്കാറില്ല, അല്ലെങ്കിൽ അത് അന്വേഷിക്കാറില്ല. അന്വേഷിച്ചു പോകുക എന്നുള്ള ആ ഒരു കാര്യം തന്നെ ഇന്ന് മാധ്യമങ്ങളിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണം ഒക്കെ ഒരു പഞ്ചുണ്ടാക്കാൻ, ഒരു സെൻസേഷൻ ഉണ്ടാക്കാൻ, ആളുകളെ ഇങ്ങനെ ഒരു വൈകാരികമായ ഒരു ജിജ്ഞാസയിൽ നിർത്തുന്നതിന് വേണ്ടിയുള്ള ഒന്നായിട്ട് പലപ്പോഴും മാറുന്നുണ്ട്. യഥാർത്ഥത്തിലെ എക്സ് എന്നുള്ളത് ഗ്രീക്ക് ഭാഷയിലെ ഒരു അക്ഷരമാണ്. ക്രിസ്തു എന്ന് ഗ്രീക്ക് ഭാഷയിൽ പറയുമ്പോൾ ക്രിസ്തോസ് എന്നുള്ള വാക്കിന്റെ ആദ്യത്തെ അക്ഷരമാണ് ഈ പറയുന്ന ഈ എക്സ് എന്ന രൂപത്തിലുള്ളത്. അപ്പോൾ അത് അനോണിമസ്, ആരും അറിയപ്പെടാത്തവൻ എന്നുള്ളതിന് ഉപയോഗിക്കുന്ന ഒരു അക്ഷരമല്ല. അത് ക്രിസ്തുവിനെ തന്നെ ഉദ്ദേശിച്ചുള്ള അക്ഷരമാണ്. ക്രിസ്തു തന്നെയാണ് അവിടെ ഈ ചിഹ്നത്തിലൂടെ സൂചിപ്പിക്കപ്പെടുന്നത് എന്ന് സത്യം അന്വേഷിച്ചു ചെല്ലുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ്. ഡിവൈൻ ധ്യാനകേന്ദ്രം സുപ്പീരിയറും ഗുഡ്നസ് ടിവി ഡയറക്ടറുമായ ഫാദർ പോൾ പുതുവ VC, ഫാദർ മാത്യു തടപ്പിൽ VC, ഫാദർ ജോസഫ് എറുമ്പിൽ VC, ഫാദർ ജോർജ് മേലുകുന്നേൽ VC, ഫാദർ ജോസ് പഴയവീട്ടിൽ VC, ഫാദർ ജോഷി മയ്യാറ്റിൽ, കൂട്ടായ്മ സംസ്ഥാന പ്രസിഡന്റ് പീറ്റർ പട്ടർമടം എന്നിവർ പ്രസംഗിച്ചു. ഈ കൺവെൻഷനിലൂടെ
ക്രിസ്മസിന് ഏറ്റവും നല്ല രീതിയിൽ ഒരുങ്ങുക എന്നുള്ളതാണ് അതിന്റെ പിന്നിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ നല്ല ഒരുക്കം ഏറ്റവും നല്ല രീതിയിൽ തുടങ്ങുന്നതിന് ലോകത്തിന്റെ രക്ഷകനായി വന്ന യേശു, ഈ യേശുവിനെ സ്വീകരിക്കുന്ന, യേശുവിനെ സാക്ഷ്യം വഹിക്കുന്ന ഓരോ വ്യക്തിയും തങ്ങളുടെ ജീവിതത്തിന്റെ മേഖലയിൽ ഓരോ രക്ഷകനായി മാറണം. ഞാനും എന്റെ കുടുംബവും മറ്റുള്ളവരെ രക്ഷിക്കുന്ന ആ രക്ഷാകര പ്രവൃത്തിയിൽ പങ്കുകാരായി തീരുക. ഈ പങ്കുകാരായി തീരുന്നതിന്റെ ആവശ്യകതയാണ് അഭിമന്യ പിതാവ് നമ്മളോട് പറയുകയും അതിൽ കൂടുതൽ ആഴപ്പെടുവാൻ വേണ്ടിയിട്ട് നമ്മളെ പ്രബോധിപ്പിക്കുകയും ചെയ്തത്. ജോർജ് മുതിരകാല, ബാബു ജോബ്, ഹെൻറി വർഗീസ്, എ ബാബു, ആൽബർട്ട് കൊറ്റാമം എന്നിവർ നേതൃത്വം നൽകി. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമായി 1000-ലധികം തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധികൾ കൺവെൻഷനിൽ പങ്കെടുത്തു. തൃശൂർ മാളയ്ക്കടുത്ത് അന്നമനടയിലെ ആശാഭവന്റെ രജത ജൂബിലി ആഘോഷങ്ങൾ ഡിസംബർ 9 നടന്നു. ക്രിസ്തുരാജ പാരിഷ് ഹാളിൽ നടന്ന ചടങ്ങ് കൊടുങ്ങല്ലൂർ MLA VR സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ഇവരുടെ കഴിവുകൾ എങ്ങനെയാണ് എന്ന് കണ്ടെത്തുകയാണ് ഏറ്റവും വലിയ കാര്യമായിട്ട് ഇവരെ ശുശ്രൂഷിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമായിട്ടുള്ള അധ്യാപകർ ചെയ്യുന്നത്. അതാണ് ഏറ്റവും വലിയ കർത്തവ്യമായിട്ട്. വിവിധങ്ങളായിട്ടുള്ള കഴിവുകളാണ് നമ്മുടെ കുട്ടികൾക്ക്. അതാണ് ഭിന്നശേഷി എന്ന് പറയുന്നത്. പോരായ്മ എല്ലാ പറയുന്നത് ഭിന്നശേഷി എന്ന് പറയും. അവർക്ക് വിവിധങ്ങളായിട്ടുള്ള കഴിവുകൾ. നമ്മുടെ കുട്ടികൾ നന്നായിട്ട് പാടാൻ കഴിവുള്ളത്, നമ്മുടെ കുട്ടികൾക്ക് നന്നായിട്ട് ഡാൻസ് കളിക്കാൻ കഴിവുള്ളവരായിട്ടുള്ളത്, കായികപരമായിട്ട് കഴിയും. അതിലേക്ക് നമ്മൾ എന്തിനേയും നമുക്ക് കടന്ന് മറികടന്ന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള ഒരു വ്യവസ്ഥയായിട്ട് നമുക്ക് അവരെ മാറ്റിയെടുക്കാൻ കഴിയും. ഇരിങ്ങാലക്കുട രൂപതാ ബിഷപ്പ് മാർ പോളി കണ്ണൂക്കടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഈ ആഴ്ച കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഭിന്നശേഷിയുള്ളവരുടെ വീടാണ്. ഞാനിവിടെ പലപ്പോഴും വരാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചൊരു കാര്യം, ഒരു കുടുംബ അന്തരീക്ഷം ഈ ആശ ഭവനില് ഉണ്ട് എന്നുള്ളത് പ്രത്യേകം എടുത്ത് പറയേണ്ടതാണ്. അതിന് കാരണം തിരുക്കുടുംബ സന്യാസി സമൂഹത്തിന്റെ സ്ഥിതി എന്ന് പറയുന്നത് കുടുംബപ്രേക്ഷിതത്വമാണ്. അതുകൊണ്ട് അവർ ശുശ്രൂഷ ചെയ്യുന്ന ഈ ഭവനത്തില് ആ സ്ഥിതി വളരെ പ്രകടമായിട്ട് അവർ തെളിയിക്കുകയാണ്. അവരുടെ സേവനം, അവരുടെ സാന്നിധ്യം, അവരുടെ ശുശ്രൂഷ, ഇതൊക്കെ ഒരു കുടുംബാന്തരീക്ഷം നിലനിർത്താൻ ഏറെ സഹായിക്കുന്നതാണ്. ഈ അവസരത്തില് ഞാൻ പ്രൊഫസർ സുപ്പീരിയർ സിസ്റ്റർ അഞ്ജലിയെയും അതോടൊപ്പം തന്നെ ഈ ആശാഭവന്റെ ഡയറക്ടർ സിസ്റ്റർ റോസാനെയും പ്രോജക്ട് കോർഡിനേറ്റർ സിസ്റ്റർ ജോസിനെയും അതോടൊപ്പം നിന്ന് സേവനം ചെയ്യുന്ന എല്ലാ തിരുക്കുടുംബ സമർപ്പിതരെയും കൃത്യമായിട്ട് നിങ്ങളുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുകയാണ്.
അച്ഛന്റെ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ ആവർത്തിച്ച് പറയുന്ന ഒരു വാക്കാണ് ആനന്ദം, ജോയ്. പാപ്പ പറയുമ്പോ ജോയ് ഓഫ് ദ ഗോസ്പൽ, സുവിശേഷത്തിന്റെ ആനന്ദം, ജോയ് ഓഫ് ലവ്, സ്നേഹത്തിന്റെ ആനന്ദം, ജോയ് ഓഫ് ദ കോൺസെൻട്രേറ്റഡ് ലൈഫ്, സമർപ്പിത ജീവിതത്തിന്റെ ആനന്ദം. യഥാർത്ഥത്തില് ഈ ഭിന്നശേഷിയുള്ളവര് അവരുടെ പരിശീലനം ഒക്കെ നേടുന്ന ആ ഭവനത്തിലും അവരുടെ ജീവിതത്തിലും ഈ ആനന്ദം വളരെയേറെ പ്രകടമാകുന്നുണ്ട്. അന്നമനട ക്രിസ്തുരാജ പള്ളി വികാരി ഫാദർ ജോർജ് പാലമറ്റം മുഖ്യപ്രഭാഷണം നടത്തി. ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ ഉദ്ഘാടനം മുൻ MLA TU രാധാകൃഷ്ണൻ നിർവഹിച്ചു. ആശാഭവൻ പ്രസിഡന്റ് സിസ്റ്റർ രഞ്ജന സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. എന്റെ പേര് സിസ്റ്റർ മെർലിൻ റോസ്. അന്നമനട ആശാഭവന്റെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് വേണ്ടി 1993 ഏപ്രിൽ 18 ആരംഭം കുറിച്ചതാണ് ഈ ആശാഭവൻ എന്ന സ്ഥാപനം. വൊക്കേഷണൽ ട്രെയിനിങ് സെന്ററായി പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനത്തിൽ ഇപ്പോൾ ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന FDGT കോഴ്സ്, സാധാരണ ടൈലറിംഗ് കോഴ്സ്, കമ്പ്യൂട്ടർ കോഴ്സ്, DTP, MS ഓഫീസ്, PSC ടെസ്റ്റിന് വാല്യൂഡായ കമ്പ്യൂട്ടർ കോച്ചിങ്, ഇങ്ങനെ വിവിധ തരങ്ങളായ കോഴ്സുകൾ പഠിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത്രയും വർഷങ്ങൾ കൊണ്ട് 300-ലധികം കുട്ടികൾ ഇവിടെ നിന്നും പഠിച്ചു പുറത്തിറങ്ങി വിവിധ മേഖലകളിൽ ജോലി ചെയ്യുന്നു. ഗവൺമെന്റ് ജോലികളിൽ പ്രവേശിച്ചവരും സ്വയമായി പ്രവർത്തിക്കുന്നവരും മറ്റ് തൊഴിൽ ശാലകളിൽ ജോലി ചെയ്യുന്നവരുമായ കുട്ടികളുണ്ട്. പെൺകുട്ടികളെ മാത്രം താമസിപ്പിക്കുന്ന ഒരു സ്ഥാപനമാണിത്. വൊക്കേഷണൽ ട്രെയിനിങ് സെന്റർ ആയി പ്രവർത്തിക്കുന്നു. ഇപ്പോൾ 40 കുട്ടികൾ ഇവിടെ പരിശീലനം നേടിക്കൊണ്ടിരിക്കുന്നു. ഹോളി ഫാമിലി സിസ്റ്റേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഈ ഭവനം പ്രവർത്തിക്കുന്നത്. മാള ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വർഗീസ് കാച്ചപ്പള്ളി തയ്യൽ മെഷീൻ വിതരണം നിർവഹിച്ചു. അന്നമനട പഞ്ചായത്ത് പ്രസിഡന്റ് ടെസി ടൈറ്റസ് സ്റ്റാഫിനെ ആദരിക്കലും സിസ്റ്റർ ഭവ്യ സ്മരണിക പ്രകാശനവും നിർവഹിച്ചു. ആശാഭവന്റെ 25 വർഷം പൂർത്തിയാകുന്ന ജൂബിലി ആഘോഷവേളയിലാണ് ഇന്നത്തെ ദിവസം. ഇത് നമ്മൾ ജൂബിലി ആഘോഷങ്ങളെക്കാൾ ഉപരിയായി ഒരു ഫിസിയോതെറാപ്പി യൂണിറ്റ് ഉദ്ഘാടനം ചെയ്യുന്നു. അതോടൊപ്പം കുട്ടികൾക്ക് മുൻകാലങ്ങളിൽ പഠിച്ച് പുറത്തേക്ക് പോയ കുട്ടികളിലും ഇവിടെയുള്ളവർ പഠിച്ചു കഴിഞ്ഞവർ സെലക്ട് ചെയ്ത് 5 കുട്ടികൾക്ക് തയ്യൽ മെഷീൻ കൊടുക്കുന്നു. അതുപോലെ തന്നെ നടക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികൾക്ക് വീൽചെയർ വിതരണം ചെയ്യുന്നു. ഇങ്ങനെയുള്ള ആഘോഷങ്ങളെക്കാൾ ഉപരി ഇങ്ങനെയുള്ള കുറച്ച് പദ്ധതികൾക്കാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. രാവിലെ 11 മണിക്ക് ദിവ്യബലിയോടുകൂടി ആരംഭിച്ച പരിപാടികൾ 5 മണിക്ക് അഭിമന്യ പിതാവിന്റെയും MLA VR സുനിൽകുമാറിന്റെയും എല്ലാം നേതൃത്വത്തിൽ ഈ നാടിന്റെയും ഈ നാട്ടുകാർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായി ഇന്ന് നിലകൊള്ളുന്നു. മുൻ മദർ ജനറൽ സിസ്റ്റർ മേരി പാസ്റ്റർ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് അംഗം നിർമ്മൽ C പാത്താടൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഇന്ദിര ദിവാകരൻ, മാള SI KO പ്രദീപ്, ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീദേവി വിജു, സിസ്റ്റർ റോസ് ബാസ്റ്റിൻ, പോളി മേനാശ്ശേരി, സൌമ്യ ജോയ്, ഡേവിസ് കാട്ടുകാരൻ തുടങ്ങിയവർ സംസാരിച്ചു. ഫാദർ ജോസ് റാഫി അമ്പൂക്കൻ എൻഡോമെന്റുകൾ വിതരണം ചെയ്തു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയുടെയും തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറാന ഇടവകയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ എബിലിറ്റി ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയാണ് എബിലിറ്റി ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്തത്. എബിലിറ്റി ഫെസ്റ്റിന്റെ ഭാഗമായി ഭിന്നശേഷിയുള്ളവർ നിർമ്മിച്ച ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ചലന പരിമിതിയുള്ളവർ പങ്കെടുത്ത വീൽചെയർ റേസും നടന്നിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയുടെ സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയയും തൃപ്പൂണിത്തുറ സെന്റ് മേരീസ് ഫൊറൈൻ ഇടവകയും സംയുക്തമായിട്ടാണ് ഈ വർഷത്തെ അന്താരാഷ്ട്ര വികലാംഗ ദിനം ആഘോഷിച്ചത്. ഡിസബിലിറ്റി ഡേ എന്നുള്ളത് എബിലിറ്റി ഡേ ആയിട്ട് ഇന്ന് ഇവിടെ 1500-ലധികം ഭിന്നശേഷിയുള്ളവരെ കോർത്തിണക്കിക്കൊണ്ട് മനോഹരമായി ഇവിടെ നടക്കുകയുണ്ടായി. രാവിലെ 8 മണിയോടെ കർദിനാൾ ജോർജ് ആലഞ്ചേരി പിതാവിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ആംഗ്യഭാഷയുടെ പിന്തുണയോടുകൂടി തന്നെ വന്ന ഭിന്നശേഷിക്കാരും ഇടവക ജനങ്ങൾ ഒന്നുചേർന്ന് ബലിയർപ്പിച്ചു. അതിനുശേഷം ഭിന്നശേഷികൾ ആയ സഹോദരങ്ങൾ ഉണ്ടാക്കിയ വിവിധ ഉൽപ്പന്നങ്ങളുടെ പ്രദർശനവും ഉദ്ഘാടനം നടത്തി. അതിനെ തുടർന്ന് ബോയ്സ് ഗ്രൌണ്ടിലും
ജിയോൻ ഓഡിറ്റോറിയത്തിലും പള്ളിയുടെ ഗ്രൗണ്ടിലും സെന്റ് മേരീസ് സ്കൂളിലുമായി 4 ഇടങ്ങളിലായിട്ട് വിവിധ കലാ കായിക സാഹിത്യ മത്സരങ്ങളും നടത്തുകയുണ്ടായി. ഉച്ചകഴിഞ്ഞ് 3 മണിയോടുകൂടെ ഭിന്നശേഷികളുടെ മത്സരങ്ങളുടെ വിജയികളുടെ സമ്മാനദാനവും അതിനോട് ചേർന്ന് സമാപന സമ്മേളനവും നടത്തുകയുണ്ടായി. വിവിധ മേഖലകളിൽ കാലടി, അങ്കമാലി, പറവൂർ, ചേർത്തല, വൈക്കം, എറണാകുളം മേഖലകളിൽ ഈ പരിപാടി നടത്തിയെങ്കിൽ ആദ്യമായിട്ടാണ് ഒരു ഇടവക, ആ ഇടവകയുടെ അതിർത്തിയിലുള്ളവരെ മാത്രമല്ല, അതിരൂപതയുടെ അതിർത്തി മാത്രമല്ല, ഈ ജില്ല മുഴുവനുള്ള പലതരത്തിലുള്ള വൈകല്യമുള്ള വേദന അനുഭവിക്കുന്നവരെ ഒരു ദിവസം ഒരുമിച്ച് കൂട്ടാനും അവരെ കാണാനും കേൾക്കുവാനും അവരുടെ പ്രശ്നങ്ങളെ മനസ്സിലാക്കുവാനും ഒപ്പം ഇവിടെയുള്ളവരും ഈ ജനങ്ങളും അവരോടൊപ്പമുണ്ടെന്നുള്ള വലിയ സന്ദേശം മറ്റുള്ളവർക്ക് നൽകാൻ ചെയ്ത ഈ പരിപാടി വേറിട്ടതായിരുന്നു, ഏറ്റവും മാതൃകാ യോഗ്യമായിരുന്നു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കേരള ഹൈക്കോടതി ആക്ടിംഗ് ചീഫ് ജസ്റ്റിസ് ആന്റണി ഡൊമിനിക് ഉദ്ഘാടനം ചെയ്തു. ഫിസിക്കലി ചലഞ്ച്ഡ് ആയിട്ടുള്ളവരെയും ഫിസിക്കലി ഡിസേബിൾഡ് ആയിട്ടുള്ളവരെയും ഇന്ന് കാണുന്നത്, സമൂഹം കാണുന്നത് ഒരു സഹതാപത്തിന്റെ കോണിലൂടെ മാത്രമാണ്. എന്നാൽ അവർക്ക് അവകാശങ്ങളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മറന്നുപോകുന്നു. അതുകൊണ്ടുണ്ടാകുന്നത് അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിക്കാനോ അവരുടെ കഴിവിനെ പ്രോത്സാഹിപ്പിച്ച് അവരെ പ്രാപ്തിയുള്ളവരാക്കി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാനാണ് ഇത് സമൂഹത്തിൽ യഥാർത്ഥത്തിൽ വേണ്ടിടത്തോളം ഒരു ശ്രമം നടക്കുന്നില്ല. അതുകൊണ്ട് അവയർനെസ് എന്നുള്ളത് വളരെയധികം കുറവുള്ള കാര്യമാണ്. അത് ഈ വേൾഡ് ഇന്റർനാഷണൽ ഡിസബിലിറ്റി ഡേയിൽ അവയർനെസ്സിനും വളരെയധികം പ്രാധാന്യമുണ്ട്. തൃപ്പൂണിത്തുറ MLA M. സ്വരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാം ശാരീരികമായ അല്ലെങ്കിൽ മാനസികമായ വെല്ലുവിളികളെ നേരിടുന്നു. ആ വെല്ലുവിളികളെ മറികടക്കുന്നതിന് തീർച്ചയായും അത്തരം വെല്ലുവിളികളെ നേരിടുന്നവർക്ക് സാധിക്കും. അതിനവരെ പ്രാപ്തരാക്കുക എന്ന ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും നമ്മുടെ സമൂഹത്തിൽ. പ്രശസ്ത മജീഷ്യൻ ഗോപിനാഥ് മുതുകാട് മുഖ്യപ്രഭാഷണം നടത്തി. ഈ 3-ാം തീയതി സഹൃദയയുടെ ഒരു വേദിയിലേക്ക് വരാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പോളച്ചനെ ഞാൻ ദുബായിൽ വെച്ചൊരു പരിപാടി വെച്ചിട്ടാണ് കാണുന്നത്. പോളച്ചൻ അതുപോലെ തന്നെ സഹൃദയ ഈ സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്കറിയാം. ഇത്തരത്തിലുള്ള കുട്ടികൾ, എത്രയോ കുട്ടികൾ നമ്മുടെ ഭൂമുഖത്ത് പിറന്നു വീഴുന്നുണ്ട്. ആ കുട്ടികളെക്കാൾ കൂടുതൽ ദുഃഖം അനുഭവിക്കുന്നത് അവരുടെ അമ്മമാരാണ്. ഇത്തരമൊരു കുട്ടി ഭൂമിയിൽ പിറന്നു വീണു കഴിഞ്ഞാൽ ആ ഒരു കുടുംബത്തിന്റെ അവസ്ഥ പിന്നീട് എന്താണ് എന്നുള്ളത് നമ്മൾ നേരിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. അവരുടെ എല്ലാ ഭാവിയും തകരുകയാണ്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതവസരത്തിലും നമ്മുടെ വീട്ടിലും ഇത്തരത്തിലൊരു കുട്ടി പിറന്നു വീഴാം. കാരണം ഇന്ന് സിസേറിയൻ കൂടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ MR വാക്സിനേഷന്റെ കാര്യത്തിനകത്ത് മടി കാണിക്കുന്ന ഒരു സമൂഹമുള്ള കാലഘട്ടത്തിൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കുട്ടികൾ പിറന്നു വീഴാനുള്ള സാധ്യത ഒരുപാട് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കുട്ടികളെ ചേർത്ത് പിടിക്കേണ്ടതും അവരോടൊപ്പം നിൽക്കേണ്ടതും കാലഘട്ടത്തിന്റെ ആവശ്യമാണ്, നമ്മുടെ ആവശ്യമാണ്. പോളച്ചൻ ചെയ്തുകൊണ്ടിരിക്കുന്ന, സഹൃദയ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ഒരു മഹത്തായ കർമ്മത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. പോളച്ചന്റെ കൂടെ എപ്പോഴും ഞാൻ ഉണ്ടായിരിക്കും, എല്ലാ സമയത്തും ഉണ്ടായിരിക്കും. എന്ത് പരിപാടിക്കും എന്നെ ഇങ്ങോട്ട് വിളിക്കണം. വളരെ സന്തോഷമുണ്ട്. താങ്ക് യു സോ മച്ച്. ഭിന്നശേഷിയുള്ളവർക്കായുള്ള നിയമങ്ങളും ആനുകൂല്യങ്ങളും വിശദമാക്കി സഹൃദയ പ്രസിദ്ധീകരിച്ച സഹയാത്ര എന്ന കൈപ്പുസ്തകം കേരള സോഷ്യൽ സർവീസ് ഫോറം ഡയറക്ടർ ഫാദർ ജോർജ് വെട്ടിക്കാട്ടിൽ പ്രകാശനം ചെയ്തു. ജേക്കബ് പേരയിൽ, ആന്റണി പുളിക്കത്തറ എന്നിവർ വീൽചെയർ വിതരണം നിർവഹിച്ചു. സ്വയം തൊഴിൽ സഹായങ്ങൾ ജോസഫ് പൊട്ടൻതാഴത്ത് വിതരണം ചെയ്തു. തൃപ്പൂണിത്തുറ ഫൊറോന വികാരി ഫാദർ ജേക്കബ് പുതുശ്ശേരി, സഹൃദയ ഡയറക്ടർ ഫാദർ പോൾ ചെറുപള്ളി, സെലിൻ പോൾ തുടങ്ങിയവർ സംസാരിച്ചു. ക്യാൻസർ രോഗം മൂലം മുടി നഷ്ടമായ രോഗികൾക്ക് തൃശൂർ അമല മെഡിക്കൽ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ സൌജന്യമായി വിഗുകൾ വിതരണം ചെയ്തു. 10,000 രൂപയോളം വില വരുന്ന 30 വിഗുകളാണ് വിതരണം ചെയ്തത്.
കോഴിക്കോട് സെഷൻസ് ജഡ്ജി ഷിബു തോമസ് ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. നമ്മുടെ ഈ കേശദാനത്തിന്റെ ഭാഗമാകാൻ വന്നവരുണ്ട്. അതുപോലെ തന്നെ നാളെ പോകാം അല്ലെങ്കിൽ ഈ പ്രോഗ്രാമൊക്കെ കാണാം, അതിനുശേഷം പിന്നീട് കൊടുക്കാം എന്ന് വിചാരിച്ചവരുണ്ടാവും. ചിലപ്പോൾ ഈ മഹത്തായ ആശയത്തിന്റെ ഭാഗമാകാൻ വന്നതിന് നന്ദി. നാളെ നിങ്ങൾ അങ്ങനെ ഒരു തീരുമാനമെടുത്ത് വെച്ചിരിക്കുകയാണെങ്കിൽ അത് ഇന്ന് തന്നെ ചെയ്യുക, ഇപ്പോൾ തന്നെ ചെയ്യുക. ഇതോടൊപ്പം കേശദാനവും സംഘടിപ്പിച്ചിരുന്നു. ജസ്റ്റിസ് ഷിബു തോമസിന്റെ മകൾ ആൻ ഷിബുവും രോഗികൾക്കായി മുടി ദാനം ചെയ്തു. ഫാദർ ഫ്രാൻസിസ് കുരിശ്ശേരി, ഫാദർ കൂലിയസ് അറക്കൽ, ഫാദർ ജെയ്സൺ മുണ്ടൻമാണി, ഫാദർ ജോൺസൺ വടക്കുംശ്ശേരി, ഡോക്ടർ രാകേഷ് എൽ ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ഒരു മനുഷ്യന് തന്റെ പ്രതിച്ഛായയുടെ വലിയ ഒരു ഭാഗമാണ് മുടിയുടെ ഇരിപ്പും മുടിയുടെ സ്റ്റൈലും. അപ്പോൾ അങ്ങനെ രോഗം മൂലം തങ്ങളുടേതല്ലാത്ത തെറ്റുകൊണ്ട് മുടി നഷ്ടപ്പെട്ട് ഒരു പക്ഷേ സ്വല്പം ഡിപ്രസ്ഡ് ആയിട്ട് ഇരിക്കുന്ന പാവപ്പെട്ടവർക്ക് സൗജന്യമായി ഈ ബുക്ക് കൊടുക്കുമ്പോൾ നമ്മൾ വലിയ സ്നേഹം പ്രകടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് 11ാം തവണയാണ് അമല ആശുപത്രിയുടെ നേതൃത്വത്തിൽ വിഗുകൾ വിതരണം ചെയ്യുന്നത്. ഇതിനോടകം 285 വിഗുകൾ സൗജന്യമായി അമലയിൽ നിന്നും വിതരണം ചെയ്തിട്ടുണ്ട്. ഈ ആഴ്ചയിലെ ചർച്ച ബെൽസ് ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. സഭയിലെ പ്രധാന വിശേഷങ്ങളും അറിയിക്കുക. ഞങ്ങളുടെ വിലാസം: ദ പ്രൊഡ്യൂസർ, ചർച്ച് ബെൽസ് പ്രോഗ്രാം, ഗുഡ്നസ് TV, ഡിവൈൻ മീഡിയ കോംപ്ലക്സ്, മുരിങ്ങൂർ PO, ചാലക്കുടി. ഫോൺ നമ്പർ 8606420011.